അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും നമ്മുടെ യൂട്യൂബ് തന്നെ ആയാലും ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ഇപ്പോൾ കാണുന്നത് എല്ലാം അൽഫാം, തന്തൂരി, പെരി പെരി ചിക്കൻ, അങ്ങനെ എല്ലാം ഗ്രില്ലായിട്ടുള്ള ചിക്കൻ റെസിപ്പ്സാണ് അധികം കാണുന്നത്. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് ഇപ്പോൾ നമുക്കായാലും മക്കൾക്കായാലും എല്ലാം ഇപ്പോൾ നമുക്ക് അത് കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടെ ഇപ്പോൾ ഈ ഒരു ടൈമിൽ പുറത്ത് പോയി കഴിക്കാനോ അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്കത് കഴിക്കാനൊന്നും സാധിക്കില്ല. പിന്നെ നമുക്ക് അത് ഗ്രിൽ ചെയ്തെടുക്കാം, നമുക്ക് വീട്ടിൽ തന്നെ ഗ്രിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞങ്ങൾക്ക് കുറേ കാലമായിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ഗ്രിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഇവിടെ ഞാനൊരു ഐഡിയ ആയിട്ട് നിന്നത്. അത് നമ്മുടെ പുകയില്ലാത്ത അടുപ്പുണ്ട്, അപ്പോൾ അവിടെ അതിൽ ഞാൻ കുറച്ച് ചകിരിയും ചിരട്ടയെല്ലാം ഇട്ടിട്ട് നല്ലവണ്ണം കനലുണ്ടാക്കി. അപ്പോൾ ഇത് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. അതായത് ഇങ്ങനെ ഗ്രിൽ ചെയ്തെടുക്കണമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ ചിക്കനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ചെറിയ സ്മോൾ പീസായിട്ട് നമ്മൾ സാദാ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക്, അപ്പോൾ വൈകിട്ടായപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ മക്കൾക്കും എല്ലാവർക്കും ആഗ്രഹം ഇതൊന്ന് ഗ്രിൽ ചെയ്തെടുത്താൽ എന്താ, അങ്ങനെ എല്ലാവരും കൂടെ പറഞ്ഞപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ജസ്റ്റ്. അപ്പോൾ ഇങ്ങനൊരു ഐഡിയ അപ്പോഴാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത് പറ്റും. അതായത് നമുക്ക് വെറും ചകിരിയും ചിരട്ടയും കൂടെ കത്തിച്ചിട്ട് നല്ലതുപോലെ നല്ല നന്നായിട്ട് കത്തിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ നന്നായി കത്തിച്ചെടുത്ത് നല്ല കനലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിതിങ്ങനെ വെച്ചെടുക്കും. പക്ഷേ ഞാനിത് സ്മോൾ പീസായതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചൊന്ന് പൊടിഞ്ഞു പോയി. കാരണം അത്ര തന്നെ സ്മോൾ പീസാക്കണം, നമുക്കറിയാമല്ലോ ഗ്രിൽ ചിക്കൻ അൽഫാം എല്ലാം ആകുമ്പോൾ കുറച്ചൊരു പിന്നെ സൈസ് തന്നെ വേണം. അപ്പോൾ ഇത് നന്നായി ചെയ്ത് അപ്പോൾ ഞാനിതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ടേസ്റ്റെല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും അൽഫാം എല്ലാം കഴിക്കുന്നത് പോലെയുള്ള ഒരു ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇത് ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞ് കഴിച്ചെല്ലാം കഴിഞ്ഞ് കിച്ചണിലേക്കൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടായത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കിച്ചണിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഒരു അടുപ്പ്. അപ്പം പിന്നെ രാത്രിയായ കാരണം നമ്മൾ ഡോറൊന്നും ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ പുകയെല്ലാം നമുക്ക് ഇതിൻ്റെ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ടല്ലോ. അങ്ങനെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ കിച്ചൺ ഫുള്ള് പുകയായിരുന്നു, കരിയെല്ലാം പിടിച്ച് ചുമരെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അബദ്ധമാണ് പറ്റിയിട്ടുള്ളത്. അപ്പോൾ ആരും തന്നെ കിച്ചണിൻ്റെ ഉള്ളിലാണ്, അതായത് അകത്ത് ആണ് കിച്ചണെങ്കിൽ അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം നമുക്ക് പിന്നെ അത് ഡബിളായിട്ട് നല്ല പണി തന്നെ കിട്ടും. പിന്നെ ആ കരിയെല്ലാം തുടച്ച് ക്ലീനാക്കി എടുക്കണമെങ്കിൽ ചില്ലറ പാടൊന്നുമല്ല. അപ്പോൾ നമ്മൾ പുറത്തൊക്കെയാണ് അടുപ്പുണ്ടാക്കി വെച്ചിട്ടുള്ളത്, വീടിൻ്റെ ഉള്ളിലല്ലാതെ വീടിൻ്റെ പുറത്താണ് ഇങ്ങനെ അടുപ്പൊക്കെ വെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല ഈസിയാണ്. കാരണം നമുക്ക് വല്ലാതെ തീയും പുകയും ഒന്നും ഉണ്ടാവില്ല. അത് അങ്ങനെ കനലായി കത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതങ്ങോട്ട് വെച്ച് കൊടുത്താൽ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും, നല്ല ടേസ്റ്റ് ആയിട്ടും കിട്ടും. അപ്പോൾ ഇനി കടകളിലെല്ലാം കണ്ടിട്ടും നമ്മുടെ മീഡിയയിലെല്ലാം കണ്ടിട്ട് ഇതേപോലെ അൽഫാം എന്തൊക്കെ കണ്ട് കൊതിച്ചിരിക്കുകയൊന്നും ആരും വേണ്ട. കാരണം നമുക്ക് തന്നെ ഇതെല്ലാം ഇപ്പോൾ ചിക്കനെല്ലാം മേടിച്ച് നമുക്ക് ഇഷ്ടമുള്ള ആ ഒരു ഫ്ലേവറിൽ നമുക്ക് മസാല എല്ലാം തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഈസി ആയിട്ട് തന്നെ ഇതേപോലെ ഗ്രിൽ ചെയ്തെടുക്കാം. അപ്പോൾ വീട്ടിൽ അടുപ്പുണ്ടോ എങ്കിൽ നമുക്ക് ഗ്രിൽ ചിക്കനും റെഡിയാക്കാം. അപ്പോൾ പ്രത്യേകമായിട്ട് ഞാൻ ഒന്നും കൂടെ ഒരു കാര്യം കൂടെ പറയുകയാണ്, വീട്ടിനുള്ളിലെ ഉള്ളിലാണ് ഈ ഒരു അടുപ്പുള്ളതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു പണി തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മൾ ആ കഴിച്ചതൊന്നും ആ ടേസ്റ്റ് ഒന്നും നമുക്ക് ആർക്കും ഓർമ്മ ഉണ്ടാവില്ല.
അപ്പം നമുക്ക് ആ ഒരു പണി ചെയ്യാൻ നിൽക്കണം. അപ്പോൾ പുറത്താണെന്നിപ്പോൾ അടുപ്പല്ലെങ്കിലും കൂടെ മൂന്ന് കല്ലെല്ലാം വെച്ച് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഗ്രില്ല് വെച്ച് കൊടുത്ത് അങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ലാതെ നമുക്ക് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ കഴിയും. ഇനി ഇതും ആലോചിച്ചിട്ട് എങ്ങനെ വാങ്ങിക്കുക എങ്ങനെ മേടിക്കുക എന്നൊക്കെ കൊതിച്ചിരിക്കുകയൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് തന്നെ ഉണ്ടാക്കി നോക്കിക്കോളും. ഓക്കെ, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത്. പിന്നെ പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഞാൻ അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് ഒരു മയോണൈസും കൂടെ ഉണ്ടാക്കി. അതായത് ഗാർലിക് പേസ്റ്റും മയോണൈസും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരുന്നു. പിന്നെ ആർക്കും ചോറും ഒന്നും വേണ്ട, ഇത് മാത്രം മതി. പക്ഷെ കൂടുതലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാവർക്കും രണ്ട് മൂന്ന് പീസായിട്ട് കഴിക്കാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ചോറാകുമ്പോൾ ഫ്രൈ ചെയ്താൽ പിന്നെ അങ്ങനെ എല്ലാം മതിയല്ലോ, പക്ഷേ ഗ്രില്ലായുമ്പോൾ പിന്നെ എല്ലാവർക്കും അത് മാത്രം മതി. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ടെല്ലാം ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയും വരുന്നത് വരെ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.